എന്തുണ്ടാക്കിയാലും അടിപൊളിയാണ്, എന്തുണ്ടാക്കിയാലും അടിപൊളിയാണ് അല്ലേ? സൂപ്പറാണല്ലേ. അപ്പൊ ഞങ്ങള് വള്ളം വല ഇട്ട് നീട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എഞ്ചിൻ കംപ്ലൈന്റ് ആയി പോയി. എഞ്ചിൻ കംപ്ലൈന്റ് അല്ല, അതിന്റെ സ്പ്രിങ് പോയി. അതിനുശേഷം ഞങ്ങളിപ്പോ ഫുള്ള് ഞങ്ങൾ മൂന്നുപേരും ഞാനും ഉണ്ണിക്കൂടും ഗിരീഷേട്ടൻ കൂടി വല തപ്പി നടക്കി. അല്ലെ ഗിരീഷേടാ, വല കണ്ടിട്ടില്ല? വായില് കാരണം വലയുടെ ആ ടാങ്ക് കാണാനായിട്ട് ആ ടാങ്ക് അത് കാണാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഉണ്ണിക്കൂട്ടാണ് ക്യാമറ ചെയ്തിട്ടിരിക്കുന്നത്. സാധാരണ ഒഴിക്കിന് വല ഓടിക്കൊണ്ടാണ്, പക്ഷെ വല കാണാനല്ലേ കേട്ടോ. ഇവിടെ ഞങ്ങൾ ഒത്തിരി നേരം ഇപ്പൊ വല നോക്കി നടക്കാണ്, വല കണ്ടിട്ടില്ല. ടാങ്ക് ഇപ്പൊ കാണാതെ ഇരുന്നിട്ട് നമ്മളിപ്പോ ഒരു 8 കിലോമീറ്ററോളം ഇവിടെ വന്ന് കണ്ടേക്കണ്ട് കിട്ടി. പാല് വീണ് കാരണം കണ്ടില്ല. ഓ, പായല് വീണതാ നമ്മൾ കാണാഞ്ഞല്ലേ. വല പിരിണ്ട് പോയല്ലേ, ചേ ചുരുണ്ട് പോയല്ലേ. ഞങ്ങൾ വലിച്ചു വെച്ചേക്കാണ് കാരണം അല്ലേ, കാരണം കൊറേ കാര ഇവരാണ് നമ്മൾ ഫസ്റ്റ് എനിക്ക് വന്നാലേ ഗിരീഷേടാ. ആദ്യം മഴവെള്ളത്തിന്റെ മഴവെള്ളം വന്നിട്ട് എനിക്ക് തോന്നുന്നു തുടക്കം ഫസ്റ്റ് കൊഞ്ചി ചേട്ടാ തോന്നുന്നു. കൊഞ്ചി അടിച്ചിരിക്കുകയാണ്, ഇതാണ് കൊഞ്ചി പ്രാഞ്ചിലി അയലഞ്ഞി ഇലച്ചിലി മലഞ്ഞി കണ്ട ഇത്രേ സാധനം ഉടക്കിയത് കാരണം നമ്മുടെ വല ചുരുണ്ട് പോയത് അല്ലേ ഗിരീഷേട്ടാ. കണ്ണു പൊട്ടിച്ചെടുക്കേണ്ടി വരാണ്. വലിയ കൊമ്പൊഴി വന്നേക്കല്ലേ ഗിരീഷേട്ടാ. പൂരി കല്ല് കണ്ട ഇത്രയും വലിയ, അതാണ് നമ്മളിത്രയും കഷ്ടപ്പെട്ട് അല്ല ഗിരീഷേടാ ഇട്ടിട്ട് കമ്പും കോല് ഒഴുകി വന്ന് കയറിയല്ലടാ. അത്രയും വലിയ കമ്പാണ്, നമുക്ക് കാണാൻ പറ്റും കണ്ട. ഈ വള്ളത്തിന്റെ അടിഭാഗത്തുകൂടി ഇപ്പുറത്തെ സൈഡ് വരെ ഈ കമ്പെത്തിയിട്ടുണ്ട്. വലിയ കമ്പ് കയറി അത് എടുക്കല് ഭയങ്കര കഷ്ടപ്പാടാണ്. എന്താ ഫുള്ള് ചുരുണ്ട് പോയി, അല്ലെങ്കിൽ അത്യാവശ്യം എന്റെ പൊന്നു അപ്പൊ ഓൾറെഡിക്ക് നമുക്ക് മാലാനും കരിമീനും കുട്ടൻകുഞ്ഞും നങ്ക് പിന്നെ കൂരി ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്ത് നിന്ന് ഫസ്റ്റ് അല്ലേ, നമ്മുടെ മഴക്കാല സീസണിൽ ഫസ്റ്റ് കൊഞ്ചാണ് നമുക്ക് കിട്ടിയത്. സീസണിൽ ആദ്യമായിട്ട് കിട്ടുന്നതാണ് ആറ്റുകൊഞ്ചി. ആറ്റുകൊഞ്ചി ഇനിയിപ്പോ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ടെണ്ണം ഇപ്പൊ സിമ്പിൾ ആയിട്ട് കിട്ടിയേക്കാണ്, വന്ന വലിയ കിട്ടിയേക്കാണ്. ഇത് 10 കിലോ 5 കിലോ ഒക്കെ കിട്ടുന്ന ദിവസങ്ങളുണ്ട്. ഉണ്ടാവും നമുക്ക് ലൈവായിട്ട് മിക്ക ദിവസങ്ങളും കിട്ടും. ആണല്ലേ. ഇത് കാരകാരയിൽ എപ്പോഴും കിട്ടുന്നതാണ്. ടൈഗർ പ്രോൺസ് എന്ന് പറയും ഇത്. ടൈഗർ പ്രോൺസ് ഇത് കൊഞ്ചെന്ന് പറയും ആറ്റുകൊഞ്ചി. ഇത് ഇതിപ്പോ ചെറുതാണ്, ഇതിന്റെ വലുതുണ്ട്. 1.5 കിലോ 1 കിലോ വരെ തൂങ്ങണം ടൈപ്പ് വരെ കൊഞ്ചുണ്ട്. അതെ, അപ്പൊ നമ്മൾ കണ്ടാണ്, കാരണം ലൈവിൽ നമ്മളിപ്പോ പോയി പിടിച്ച് വല കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ കുറെ ബുദ്ധിമുട്ടി. അങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ആദ്യമേ കിട്ടിയ ഈ സാധനം ഇപ്പൊ കൊണ്ടൊരു ഈർക്കല് കോർത്തിട്ടല്ലേ ഫ്രഷ് കഴിയുന്നില്ല കേട്ടോ നമ്മൾക്ക്. അപ്പൊ കാരണം അല്ലേ ആ മൂടി ഫ്രഷ് സാധനമാണ്. അപ്പൊ നമ്മളിത് ഈർക്കലേ കോർത്ത് നമ്മൾ വറക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം അല്ലേ ഗിരീഷേടാ. ഓക്കെ, നമുക്ക് പോവാം. മുതു കുളഞ്ഞപ്പോൾ ഇവിടെ ഒരു നാരുണ്ട്. നാര് ഇത് അതുണ്ടെങ്കിൽ മണ്ണ് കടിക്കൂലേ? മണ്ണാണത്. മണ്ണാണല്ലേ, കുടലാണോ? കുടലില്ല ഇനി. ആ മണ്ണ് കടിയുണ്ടാവൂല്ലേ. ഫസ്റ്റ് കൊഞ്ചും അടുത്ത കൊഞ്ചും നമ്മൾ അതുപോലെ തന്നെ ചെറിയ കാലുകൾ കളഞ്ഞിട്ട്. ചെറിയ കാലുകൾ കളയ, വലിയ കാലുകൾ ഉണ്ടാവും. ഓക്കെ,
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ സീസൺ ഒക്കെ ആകുമ്പോ കൊഞ്ചിന്റെ കളിയായിരിക്കും ഇഷ്ടംപോലെ ഉണ്ടാവും ഇഷ്ടംപോലെ കൊഞ്ച് കിട്ടിയില്ലേ അപ്പൊ നമ്മൾ ഈർക്കിൽ കുത്തിയിട്ട് വറക്കും വറക്കും അല്ലേ കാരയുടെ പ്രത്യേകത എന്താണ് കാര പ്രത്യേകത്തേക്ക് ഇത് ചെമ്മീൻ തന്നെ ഇതുപോലെ വ്യത്യാസമുണ്ട് ടൈഗർ പ്രോൺസ് എന്ന് പറയും അങ്ങനെ പറയുമ്പോഴേക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് നേരെ പൊളിച്ച് അപ്പൊ കാരയുടെ ആണെങ്കിലും കൊഞ്ചിന്റെ ആണെങ്കിലും നമ്മൾ ഈ വായിന്റെ ഭാഗം ക്ലീൻ ചെയ്യാം ക്ലീൻ ചെയ്യുക വേറെ ഒന്നും ചെയ്യണ്ട വയറ്റിലൊന്നുമില്ല അതിന്റെ വയറ്റിലൊന്നും വയറൊക്കെ ഫ്രീ ആണ് ഫ്രീ ആണ് ഒരു കുടലോ വണ്ണങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല തൊട്ടി പൊട്ടാൻ വെച്ച് പാടാം ആണല്ലേ നല്ല സ്ട്രോങ് ആവുള്ളു തൊട്ടി പോന്നാ പിന്നെ കിട്ടുള്ളൂ സംഭവം അവന്റെ അതിനകത്ത് ഒന്നുമില്ല അപ്പൊ നമ്മൾ റെഡിയാക്കി കൊഞ്ച് ക്ലീൻ ചെയ്യാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റൂലേ ചേട്ടാ അധികം പാടൊന്നുമില്ലേ അയ്യാൻ വന്ന ഈർക്കിലേ കുത്തി വറക്കാന്ന് പെട്ടെന്നുള്ള പരിപാടിയാണത് നല്ല ഫ്രഷ് സാധനം ലൈവ് സാധനം നമ്മൾ പോയി വെള്ളം വലിച്ച് പിടിച്ച് കൊണ്ടുവന്ന സാധനം ക്ലീൻ ചെയ്ത് നമ്മൾ കറക്റ്റ് വാഴയിൽ കട്ട് ചെയ്യുക അതിലേക്ക് അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുക അതായത് മുളക് പൊടി മഞ്ഞപ്പൊടി കുരുമുളക് പൊടി വെളുത്തുള്ളി ഇഞ്ചി ചെറിയ ഉള്ളി ഏകദേശം ഇതെല്ലാം കൂടി അല്ലേ ഇച്ചിരി വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ പേസ്റ്റാക്കിയിട്ട് നമ്മൾ ഇത് പെരട്ടി കൊടുത്തിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് വെച്ച് 10 മിനിറ്റ് മതി അല്ലേ 10 മിനിറ്റ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ മസാല തേച്ച് കൊടുക്കണം അല്ലേ മസാല തേച്ച് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ പല്ല് കളഞ്ഞ സ്ഥലം അതിലേക്ക് കുറച്ച് മസാല അങ്ങോട്ട് സ്റ്റഫ് ചെയ്ത് നോക്കും ഓക്കെ ഓക്കെ ഇത്ര സംഭവങ്ങള് വെളിച്ചെണ്ണയും മസാലയുടെയും അതുപോലെ തന്നെ വിനാഗിരിയുടെയും ടേസ്റ്റ് പെട്ടെന്ന് ഇതിനകത്തേക്ക് മാംസത്തിലേക്ക് പിടിക്കും പിടിക്കും നമ്മൾ ഈർക്കിലേക്ക് കുത്തും അപ്പൊ കുറച്ച് കഴിഞ്ഞ കുത്തുള്ളൂ മസാല പിടിക്കാൻ വേണ്ടി വെച്ചാണ് ഓക്കെ മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കും കൊഞ്ചും കാരയൊക്കെ സെയിം ആയിരിക്കും കൊഞ്ചിന്റെ വ്യത്യസ്ത രീതിയിലുള്ള ഡിഷില്ലേ ഇനി നമ്മൾ ഇനി വേറെ ഡിഷ് ഉണ്ട് കൊഞ്ച് സ്റ്റീമുണ്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങി എടുക്കാവുന്നത് ഇപ്പോൾ ഇത് ഫ്രൈ ആണ് എടുക്കാം ഫ്രൈയാണല്ലേ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് മസാല പുരട്ടി പുഴുങ്ങിയെടുക്കും അപ്പം നല്ല റെഡ് കളറായിരിക്കും കൊഞ്ച് കൊഞ്ചിനല്ലേ നല്ല ചുവന്ന കളറായിരിക്കും ചുവന്ന ഈ കാലൊക്കെ നല്ല ചുമപ്പ് ഈ കളറൊക്കെ മാറി ചുമപ്പ് കളറായിരിക്കും ഓക്കെ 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 അതും സിസ്റ്റം ഇത് തന്നെ മസാല പിടിക്കാനായിട്ടുള്ള വഴി ഇതേ ഉള്ളൂ അല്ലേ പിന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിപ്പോൾ തൊണ്ടൊന്നും പൊളിക്കണില്ല ഇത് ഓൾറെഡി തൊണ്ടുണ്ട് ഓക്കെ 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 രക്ഷയുടെ അപ്പം ഏകദേശം റെഡിയായി എല്ലാം സെറ്റാക്കിയാ അപ്പം എല്ലാം ഏകദേശം റെഡിയായി എല്ലാം തേച്ച് വെച്ചല്ലേ കൊഞ്ചിലേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ് എല്ലാം നല്ലോണം പെരട്ടി മാറ്റി വെച്ചിരിക്കണം ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അത് ഈർക്കിലേക്ക് കുത്തി വറക്കുമല്ലേ ഗിരീഷേടാ അപ്പോൾ ഈ ഈർക്കിലേക്ക് കുത്തിയിട്ട് വറക്കാൻ പോകണം അപ്പോൾ ഇതാണ് നമ്മുടെ കൊഞ്ചി കൊഞ്ചി കൊണ്ട് കാരയുണ്ടല്ലോ ഗിരീഷേട അപ്പോൾ കൊഞ്ചും കാരയും ഞങ്ങൾ രാവിലെ നമ്മൾ എത്ര മണിക്ക് 8 മണിയായപ്പോഴത്തേക്കും പോയി നമ്മുടെ വള്ളം കണ്ടില്ല കാരണം വള്ളത്തിൻ്റെ എഞ്ചിൻ കംപ്ലൈൻ്റ് ആയ കാരണം നമ്മൾ ശരിയാക്കാനാക്കിയിട്ട് സമയം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ റെഡിയാക്കി പിന്നെ വല കുറേ നേരം നോക്കിയല്ലേ ഗിരീഷ് കുറേ നേരം ഞങ്ങൾ തപ്പി തുടങ്ങി നിങ്ങൾക്ക് ആ ഷൂട്ട് കാണാൻ പറ്റും കുറേ നേരം ഞങ്ങൾ വല നോക്കിയിട്ടാണ് അവസാനം നമുക്ക് വല ഒരു കമ്പിൽ കുടക്കിയ കാരണം നമുക്ക് അത്രയ്ക്ക് മീനിനെ കിട്ടിയില്ല അല്ലേ പക്ഷെ നമുക്ക് കിട്ടിയത് ഞങ്ങൾ പറഞ്ഞത് ഈ കൊഞ്ചി ഈ സാധനം കണ്ട ഇപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാണല്ലോ ഗിരീഷിട്ട ഇവനെ നമ്മൾ റെഡിയാക്കാൻ പോകണം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈർക്കിൽ കുത്തിയിട്ട് നമ്മൾ വറുക്കാൻ പോവുകയാണ് അപ്പോൾ ഇത് വറുക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടി കുരുമുളക് പൊടി ഉള്ളി ചെറിയ ഉള്ളിയാണ് പിന്നെ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത്രയും സാധനം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ശരിക്കും പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇതിൻ്റെ വട്ടം കീറി അതിലേക്ക് നമ്മൾ എല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട് ഒരു 10 മിനിറ്റ് ഇത് ഇരുന്നതിന് ശേഷം നമ്മൾ വറുക്കാൻ പോകുമായിരിക്കും അപ്പോൾ ഇപ്പോൾ ഗിരീഷേട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത് അപ്പോൾ ഓക്കെ ഗിരീഷേട്ടാ അത്ര ജസ്റ്റ് എൻ്റെ ഫേസ് ഒന്ന് കാണിച്ചാൽ ഓക്കെ ശരി ശരി അപ്പോൾ നമ്മുടെ കൊഞ്ചു മച്ചാൻ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട് കൊഞ്ചും കാരയും അല്ലേ കുത്തണ്ട നാല് ഇർക്കിൽ റെഡിയാണ് ഇനിയിപ്പോൾ ഗിരീഷേട്ടൻ സ്റ്റൗ കത്തിക്കാൻ പോകും സ്റ്റൗ കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പാൻ വെക്കുക അല്ലേ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചൂടായിട്ടുണ്ട് കുത്തിയാണ് ഈർക്കിൽ കുത്തി കഴിച്ചത് ഇങ്ങനെയാണ് കുത്തണത് കുത്തി നമ്മളത് എണ്ണയിലേക്കൊക്കെയാണ് എണ്ണയിലേക്ക് വെച്ച് ഇറക്കേണ്ട നിങ്ങളനുസരിച്ച് എടുക്കുക അല്ലേ ഓ നല്ല സ്മെല് വന്നിട്ടുണ്ടോ ഗിരീഷേട്ടാ
ഈ ഫുഡിന്റെ മണം നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴല്ലേ ഓൾറെഡി ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ നാലെണ്ണം കൂടി വെക്കാൻ പറ്റും. നാലും വെക്കാം അല്ലേ? നാലും വെക്കാം. ഇങ്ങനെ വാലിൽ കുത്തൂലേ? വാലിൽ കുത്തി കിടക്കും. വാലിൽ കൂടി കുത്തി അങ്ങനെ സെറ്റ് ചെയ്ത് തീ കുറച്ചല്ലേ വെച്ചത്? ഈ എപ്പോഴും വറുക്കുമ്പോഴാണെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ച് തീ ശരിക്കും കുറച്ച് വെക്കണം. കുറച്ച് വെക്കണം. കുറേ നേരം ഇരുന്നാലും നല്ല ടേസ്റ്റ് പിടിച്ച് അതെപ്പോഴും തീ കുറച്ചിട്ടേ നമുക്ക് ഉണ്ടാക്കാവുള്ളൂ അല്ലേ? ഇരുഷേടാ പല കരിഞ്ഞു പോകും. കരിഞ്ഞു പോകും അല്ലേ? കരി അത് അത് കരിയരുത്. കരിയരുത്. ഒരു ആവറേജ് ചൂടത്തിലിരുന്ന് കരുതുക. അപ്പോൾ നമ്മളെടുത്ത് എടുത്ത് വെച്ച് നിങ്ങളെ പോലെ ആയതുകൊണ്ട് നമ്മൾ പിടിച്ചു മാറ്റി സംഭവം വെച്ചാൽ ജസ്റ്റ് ഒന്ന് എണ്ണ ചുറ്റിച്ചു കൊടുക്കുക. എണ്ണ ചുറ്റിച്ചു കൊടുക്കുക. ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കരുത്. എണ്ണയുടെ ആവശ്യമില്ല. കുറച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? ഒത്തിരി എണ്ണയുടെ ആവശ്യമുള്ളൂ. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുറച്ച് എണ്ണ മതി. കുറച്ചെണ്ണ മതി. നമ്മൾ എണ്ണ മുക്കിയുള്ള പരിപാടിയല്ല അത്. എണ്ണ മുക്കിയുള്ളതല്ല. ഇപ്പോൾ ഇത് വെന്ത് വന്നനുസരിച്ച് ഇത് കാണുമ്പോൾ അറിയാം ചുമന്ന് വരുന്നത് കണ്ട. ഓ ഓ ഓ ഓ ഓ ഓ ചൂടാനനുസരിച്ച് ചുവപ്പ് കളറായി വരും. ചുവപ്പ് കളറായി വരും അല്ലേ? നമ്മൾ മറച്ചു രണ്ട് പേടിക്കുന്ന കൈപോളൊന്നും പറഞ്ഞ് ഈർത്തിലെ പിടിക്കുക. ജസ്റ്റ് തിരിച്ചു കൊടുക്കുക. റെഡ് കളറായിരിക്കണം. ആ കൊഞ്ച് റെഡ് കളറായി. പിന്നെ അടുത്ത കൊഞ്ച് നമ്മളൊന്ന് ജസ്റ്റ് മറച്ചു ചെയ്യണം. കളർ മാറുന്നതാണ്. കളർ മാറി. കളർ മാറി. ഓ ശരിക്കും റെഡ് കളറായി. ശരിക്കും റെഡ് കളറാവും. അത് കാലൊക്കെ റെഡ് കളറാവും. ഇപ്പം നമ്മൾ കാലൊക്കെ പുറത്തിടക്കണം. ഏകദേശം നമ്മുടെ കൊഞ്ച് റെഡ് കളറായല്ലേ? ജസ്റ്റ് ഒന്ന് മൂടി വെച്ചേണം. അപ്പൊ അതിന്റെ വാലൊക്കെ പുറത്തുകിടപ്പുണ്ട് റെഡിയാക്കിയ കൊഞ്ചിന്റെ കളറാണ്. റെഡ് കളറായി. റെഡ് കളറായി. ഇനി ഒന്നുകൂടി നമ്മള് ഓട്ടോയിൽ തിരിച്ചിടുകയാണ്. ഓക്കെ ഓക്കെ. അടിപൊളി മണം കണ്ടിട്ട് രക്ഷയില്ല. ഇനി ഇതിനെ കഴിക്കുമ്പോഴേ ഒരു മനസ്സിന് തൃപ്തിയാവുള്ളൂ. സെറ്റായല്ലേ? സെറ്റായി. നമ്മളൊന്നുകൂടി ജസ്റ്റ് മൂടി വെക്കണം. ഓക്കെ. നല്ല മാംസം കയറണമെന്ന് ശരിക്കും ആവി ഒന്ന് കൊള്ളാൻ വേണ്ടിയാണ്. അപ്പം നല്ലോണം അത്യാവശ്യം ഇവന് വേവ് വേണം. വേവുണ്ട്. വേവുണ്ട് അല്ലേ? അപ്പോൾ അത്യാവശ്യം നമ്മളൊരു ചെറിയ രീതിയിലൊരു 10-15 മിനിറ്റോളം വെക്കണം. 15 മിനിറ്റ് കരിയാണ്ട് നോക്കുക. കരിയാണ്ട് നോക്കുക. അപ്പോൾ പോകരുത്. പോകരുത്. കൊഞ്ചി ഏറെക്കുറെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചി നമ്മുടെ സെറ്റാണ്. കൊഞ്ചി സെറ്റായിട്ടുണ്ട്. കൊഞ്ചിൻ്റെ കളർ തന്നെ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാം. നോക്കിയപ്പോൾ കാണാം. റെഡ് കളറായിട്ടുണ്ട്. അതിൻ്റെ കാലും എല്ലാവരും വെറൈറ്റി കളറായിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഇതാണ് കൊഞ്ചി ഇരുട്ടിലെ കൊത്തി. കൊഞ്ചി വറുക്കുമ്പോൾ സാധാരണ വളഞ്ഞു പോകും. ഓ ഓ. വളയാണ്ടിരിക്കാനാണ് നമ്മൾ ഇരുട്ട് കൊത്തിയേക്കുന്നത്. ആ ഇരുട്ടിൻ്റെ പവറിൽ കൂടി നീളത്തിനായിരിക്കും. ഓക്കെ. അത് ചെമ്മീൻ മേലെ ചെയ്യാതെ. ചെമ്മിൻ നമ്മൾ കിള്ളി കഴിയുമ്പോൾ നീളത്തിലായിരിക്കും. പക്ഷേ അത് എണ്ണയ്ക്ക് എറിഞ്ഞ് കഴിയുമ്പോൾ റൗണ്ട് പോലെ പോകും. അത് ഓട്ടോമാറ്റിക്കലി മാംസം ചെയ്യുന്നത് തന്നെയാണ്. അതും നമുക്ക് ഇരുട്ടിൽ കുത്തി തന്നെ ഇത് നീളത്തിലിരിക്കും. അതായത് നമ്മൾ ഇത് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അല്ലേ? അത് വേറെ ഇരുട്ടിലെ ടേസ്റ്റ് അങ്ങനെയുള്ളൊന്നുമില്ല. ഒന്നുമില്ല. കൊഞ്ച് കാലങ്ങളും സംഭവങ്ങളെല്ലാം നേരെ തന്നെ നിൽക്കണം. അതെ അതെ. അതാണ് അതിൻ്റെ ഒരു കൊഞ്ച് ജീവനുള്ള കൊഞ്ചിരിക്കും പോലെ ഇരിക്കുന്നത്. അതെ. വളഞ്ഞിട്ടില്ല ശരിക്കും. കളറൊക്കെ മാറി. കൊഞ്ചിൻ്റെ പരിപാടി ഓക്കെ ആയി. കഴിഞ്ഞു എന്നുള്ളതാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മണം കേട്ടാൽ തന്നെ മതി. അപ്പോൾ നമ്മുടെ കൊഞ്ചി സാധനം സെറ്റായിരിക്കണം. കാരണം ഈ കായലിൽ നിന്ന് പിടിച്ച് ഈ വള്ളത്തിൽ നിന്ന് പിടിച്ച് അല്ലേ ഈ കായലിൽ നമ്മൾ ഈ വള്ളത്തിൽ പോയി പിടിച്ച സാധനം ഇവിടെ നിൽക്കണം. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാരണം വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ വറുത്തടിക്കാനും പറ്റും. ഇത് കഴിക്കുക. കഴിച്ചിട്ടേ നമുക്ക് പിന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ കഴിച്ചു നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണം. കണ്ടിട്ട് എനിക്ക് ഒരു രക്ഷയില്ല. അപ്പം ഇനി കൊഞ്ചിൻ്റെ സീസൺ ആയിരിക്കും. നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ആ രീതിയിൽ നമുക്ക് കഴിക്കാം. ഇപ്പം ഞാനും അതെ, ഇപ്പം ഞാനും ഗിരീഷ് ചേട്ടനും ശ്രീകുട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ശ്രീകുട്ടാ കൊഞ്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയേനി. ആ അടിച്ചെങ്ങനെയുണ്ട്? ആ ഇങ്ങനെയാണ് നമ്മളത് കഴിക്കേണ്ടത്. ആ അടിപൊളി ലൈവായിട്ട് കടിച്ചിരുന്നിരിക്കുന്നു. നമ്മുടെ കൊഞ്ചി സാധനം അല്ലെങ്കിൽ ഗിരീഷിടാ നമ്മൾ മൂന്നുപേരും ഇവിടെ വല കുറച്ച് അകലയിലേക്ക് പോയാലും കുഴപ്പമില്ലായിരുന്നു നമുക്ക്. കാരണം ഞങ്ങൾ വല പോയി. വല പോയിട്ട് നമ്മൾ കുറേ നേരം ഓടി നടന്നു. അതിനുശേഷം നമ്മൾ ആദ്യത്തെ കൊഞ്ച്, ഈ സീസണിലെ ആദ്യത്തെ കൊഞ്ച്, ചെറിയ കൊഞ്ചാണ്. ഇനി ഒത്തിരി കൊഞ്ചുകൾ വരും. നമ്മൾ 4 ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് അല്ല ഇരിച്ചാണ് ഇങ്ങനെ പിടിക്കുക തൊണ്ണൂറായിച്ചോ ആ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിട്ടെ ഇത് കഴിച്ചു നോക്കിയെങ്കിലും പറയാൻ പറ്റുള്ളൂ ആ വളരെ സിമ്പിൾ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയല്ലേ നല്ല പച്ച ഫ്രഷ് ആയ പെട്ടെന്ന് ഉണ്ടാക്കി അടിപൊളിയാണ് നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വെറൈറ്റി ഐറ്റംസുമായിട്ട് നമ്മൾ വരുന്നറിയും അപ്പൊ എല്ലാവർക്കും ബൈ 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 ഓക്കെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം ഓക്കെ.